ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടിയ താരമാണ് നരൻ. നിരവധി ആരാധകരെയായിരുന്നു ഈ ഒരൊറ്റ ചിത്രം കൊണ്ട് നരൻ സ്വന്തമാക്കിയത്. ക്ലാസ്മേറ്റ്സിലെ മുരളിയെ അത്ര പെട്ടെന്നൊന്നും ആർക്കും മറന്നുപോകാൻ സാധിക്കില്ലല്ലോ. സുനിൽ എന്ന നടൻ നരനായി മാറുന്നത് ക്ലാസ്മേറ്റ്സിലൂടെ നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി മാറിയിട്ടുണ്ട് എങ്കിലും പ്രേക്ഷകർ ഓർമ്മിച്ചിരിക്കുന്നത് ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലൂടെയാണ് എന്നതാണ് സത്യം. ക്ലാസ്മേറ്റിലെ കഥാപാത്രം അത്രത്തോളം സ്വീകാര്യതയായിരുന്നു താരത്തിന് നൽകിയിരുന്നത്. അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിലെ ഇജോ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ആദ്യം താരം സുപരിചിതനാകുന്നത്. തുടർന്ന് താരം പന്തയക്കോഴി എന്ന ആക്ഷൻ ചിത്രത്തിലും അഭിനയിച്ചിരുന്നു. അടുത്ത സമയത്തായിരുന്നു താരം തൻ്റെ ഭാര്യ രണ്ടാമത് ഗർഭിണിയാണ് എന്ന വിവരം പങ്കുവെച്ചുകൊണ്ടെത്തിയത്. വിവാഹ വാർഷിക ദിവസമായിരുന്ന ഭാര്യയുടെ രണ്ടാം പ്രസവധാരണയെക്കുറിച്ച് നരൻ സംസാരിച്ചിരുന്നത് തങ്ങളുടെ മകൾക്ക് 15 വയസ്സുണ്ടായിരുന്നു. ഈ സമയത്ത് ഞങ്ങൾ ഈ സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ് എന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ നരൻ്റെ കുടുംബത്തിലേക്ക് പുതിയ അതിഥി എത്തിയെന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷത്തോടെയാണ് ഈ വാർത്ത പങ്കുവെച്ചത് നരൻ്റെ മകൾക്ക് 15-ാമത്തെ വയസ്സിൽ ഒരു ചേച്ചിയമ്മ ആയിരിക്കുകയാണ് കുഞ്ഞു പിറന്ന് എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് താരം ആരാധകരെ അറിയിച്ചിരുന്നത്. ഞങ്ങൾക്ക് ഒരു മകൻ പിറന്നു, ഇങ്ങനെയാണ് നരൻ കുറിച്ചിരുന്നത്. വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു കുറിപ്പും ചിത്രവുമൊക്കെ വൈറലായിരിക്കുന്നത്. കുഞ്ഞു കൈകളുടെ ചിത്രവും നരൻ പങ്കുവെച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയെല്ലാം സജീവ സാന്നിധ്യമാണ് നരൻ. തങ്ങളുടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരെ അറിയിക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ്. വലിയ സ്വീകാര്യതയോടെയാണ് ഓരോ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ പങ്കുവെച്ച ഈ ഒരു വാർത്തയും ആരാധകർ നിമിഷം കൊണ്ട് തന്നെ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. ഫോർ ദ പീപ്പിൾ എന്ന ചിത്രത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമായിരുന്നു നരനെ പ്രേക്ഷകരിലേക്ക് ആദ്യം ശ്രദ്ധിക്കാനുള്ള കാരണമാക്കിയത്. തുടർന്നാണ് ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിൽ മുരളി എന്ന കഥാപാത്രമായി എത്തുന്നത്. എന്നാൽ താരത്തിന്റെ അതുവരെയുള്ള എല്ലാ സിനിമകളെയും മാറ്റി നിർത്തുന്നതായിരുന്നു ക്ലാസ്മേറ്റ്സിലെ മുരളി. മുരളിയോടൊരു വല്ലാത്ത വൈകാരിക ബന്ധം തന്നെയായിരുന്നു പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. എന്റെ കൽബിലെ വെണ്ണിലാവു നീ എന്ന പാട്ടുണ്ടാക്കിയ ഓളം മറ്റു ചിത്രങ്ങളിലെ ഗാനങ്ങൾക്ക് ഒന്നും നൽകാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം.